ഡൽഹി മദ്യനയ കേസിൽ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യും. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇഡി കവിതയ്ക്ക് നോട്ടീസ് നൽകി. കെ സി ഉണ്ണികൃഷ്ണൻ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഉണ്ണി കവിതയെ ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? ഫിറോസ്, ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഊർജിതമാക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തെലങ്കാന മുഖ്യമന്ത്രിയെ ആയ കെസിആറിന്റെ മകൾ കവിതയ്ക്ക് നാളെ ഇഡി ഓഫീസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നു. ഈ കേസ് പ്രധാനമായും പറയുന്നത് ഈ മദ്യനയ വിഭാഗത്തിൽപ്പെട്ട കമ്പനിയായ ഇൻഡോ സ്പിരിറ്റിൽ കവിതയ്ക്ക് 65% ഓഹരി ഉണ്ടെന്ന അതിനെ തുടർന്നാണ് ഒരു കേസ് കവിതയുടെ പേരിൽ എടുക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടാണ് അന്ന് ഡിസംബറിൽ, കഴിഞ്ഞ ഡിസംബറിൽ കവിതയെ ചോദ്യം ചെയ്തിരുന്നു. അന്ന് CBI ആയിരുന്നു ചോദ്യം ചെയ്തിരുന്നത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയതായിട്ട് ED ആണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നാളെ ED ഓഫീസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് അരുൺപിള്ള എന്നൊരു വ്യവസായിയെ ED കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇയാൾ ഈ കവിതയുടെ ഉടമസ്ഥയിലുള്ള കമ്പനിയിൽ ജോലി ചെയ്തിരുന്നതായാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ ഈ അരുൺപിള്ള വ്യവസായി അരുൺപിള്ളയുടെ ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യും എന്ന ഒരു വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതുതായിട്ട് വരുന്ന ഒരു വാർത്തയാണ് കവിതയെ ED ചോദ്യം ചെയ്യുമെന്നാണ്. നമുക്കറിയാം മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഉള്ള വിമർശനങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഉയർത്തിയിരുന്നു. സിസോദിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നു വന്നത്. ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തത് വലിയ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാട്ടി വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തി ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ ദിവസം 9 പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രധാനമന്ത്രിക്ക് കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാട്ടി കത്തയച്ചിരുന്നു. അതിനുശേഷം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഏറ്റവും പുതുതായിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഈ സിസോദിയെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു നോട്ടീസ് അയച്ചിരുന്നു, ക്ഷമിക്കണം, ഒരു കത്ത് അയച്ചിരുന്നു. ആ കത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണുന്നത് സിസോദിയെ അറസ്റ്റ് ചെയ്ത ദിവസം കേന്ദ്ര ഭരണത്തിൻ്റെ BJP സർക്കാർ ഭരിക്കുന്ന കേന്ദ്രത്തിൻ്റെ ഭരണത്തിൻ്റെ കറുത്ത ദിനമായി അറിയപ്പെടുമെന്ന രീതിയിലായിരുന്നു ഈ സ്റ്റാലിൻ്റെ പരാമർശം, കത്തിലെ പരാമർശം. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേന്ദ്ര ഏജൻസികളെ BJP സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു എന്നാരോപിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ വരുമ്പോഴും ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം കൂടുതൽ കടുപ്പിക്കുന്നൊരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 9 പ്രതിപക്ഷ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് ചൂണ്ടിക്കാട്ടി കത്തയച്ചതിൽ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു ഉണ്ടായിരുന്നു. അത്തരത്തിൽ പുതിയൊരു നീക്കം ഇപ്പോൾ ഈ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. തെലങ്കാന മുഖ്യമന്ത്രി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിതയ്ക്കും ED നോട്ടീസ് നൽകിയിരിക്കുന്നു. പ്രധാനമായും നാളെ ED ഓഫീസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സുരേഷ്, ഡൽഹി മദ്യനയ കേസാണല്ലോ. ഡൽഹി മദ്യനയ കേസിൽ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ ആ കേസിൻ്റെ ഫ്രെയിമിലേക്ക് വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം അത് ഉണ്ണി വ്യക്തമാക്കുകയാണ്. പക്ഷേ എനിക്കത് വ്യക്തമാകാത്തത് കൊണ്ടാണ് എനിക്ക് വ്യക്തമായില്ല. പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽപ്പെട്ട ഒരു കമ്പനി ഉണ്ടായിരുന്നു. നമുക്കറിയാം ഇൻഡോ സ്പിരിറ്റ് എന്ന് പറയുന്ന കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനിയുടെ പ്രധാനമായി 65% ഓഹരി ഈ കവിതയ്ക്കാണെന്നാണ് ഒരു ആരോപണം ഉയർന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു കേസ് ഈ ED എടുത്തിരുന്നു. ആ അത്തരത്തിലൊരു കേസുമായി ബന്ധപ്പെട്ടാണ് ഈ കവിതയ്ക്കെതിരെ ഇത്തരത്തിലൊരു നടപടി ED മുന്നോട്ട് പോകുന്നതെന്നാണ് ഈ നടപടിയുമായി ED മുന്നോട്ട് പോകുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം അരുൺപിള്ള എന്ന ഒരു വ്യവസായിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ അരുൺപിള്ള ഈ കവിതയുടെ ഉടമസ്ഥയിലുള്ള ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളാണെന്നാണ് ലഭിക്കുന്ന ഒരു വിവരം. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ED ഇതുമായി ബന്ധപ്പെട്ട് അരുൺപിള്ളയെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ കവിതയിലേക്കും കൂടെ അന്വേഷണം വീണ്ടും പോകുന്നതെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. കഴിഞ്ഞ മനസ്സിലാകുന്നു ഉണ്ണി, അതായത് ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിതയെ ED ചോദ്യം ചെയ്യും എന്ന വാർത്ത. കാരണം കവിതയ്ക്ക് 65% ഓഹരിയുള്ള ഒരു കമ്പനി ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫ്രെയിമിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനമായും അതിൻ്റെ കാരണം.